ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടുക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസൈതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്കിന്ന് 15-ല് 7 അല്ലേ എടുക്കേണ്ടത്? 6 7 15-ാം അധ്യായം അല്ലേ? 17-ാമത്തെ ശ്ലോകം പ്രഭു. എത്ര? 17. 17 ഓഹോ സോറി. ഞാൻ നമോ ഭഗവതേ വാസുദേവായ. പിന്നെ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും സുഖമായിരുന്നു? ഓണം എല്ലാവരും ആഘോഷിച്ചല്ലേ? അമ്പലത്തില് ഗുരുമഹാരാജനെ. അതെ, ഓക്കെ. നമോ ഭഗവതേ വാസുദേവായ. ഈ ശ്ലോകം പറയുന്നത് 17-ാമത്തെ മാറി. സോറി, 15-ന് 14 തോന്നുന്നതില് ചാപ്റ്റർ 15 14 തോന്നില്ല. ഇത് 15 മാറിയിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ.
ഹരേ കൃഷ്ണ. ഇതിൽ പറയുന്ന 14ാമത്തെ ശ്ലോകം ഉത്തമ പുരുഷസ്തന്ന പരമാത്മേന ഉദാഹൃത ലോകത്രയമാവശ്യ വിഭർദ്യവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുക്താഹൃതഃ യോ ലോകത്രയമാവിശ്യ വിവർത്യവ്യയ ഈശ്വരഃ. വിവർത്തനം ബൈ ശ്രീല എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? ഇവരെ കൂടാതെ പരമപുരുഷനായ കൂടാതെ പറയുന്നത് ഇവരെ കൂടാന്ന് പറയുന്നത് ആരാണ്? ജീവാത്മാക്കളെ കൂടാതെ അല്ലെ? അപ്പൊ ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാൻ അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇത്രയും കറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഭഗവാനും നമ്മളും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഞാനും ഭഗവാനും തുല്യമാണെന്ന് പറയുന്നതൊക്കെ ഈ ഒരു ഒറ്റ ശ്ലോകത്തിൽ ക്ലിയർ ആവുന്നുണ്ട്. നമ്മളെ പല വിശ്വാസങ്ങൾ അനുസരിച്ച് ഭഗവാനും ഞാനും ഒന്നാണെന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ഒറ്റ ശ്ലോകം പറഞ്ഞാൽ ക്ലിയർ ആയി. കാരണം ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവയെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളും അന്തർഗതനായി പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടാണ് പിന്നെ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്ത് പല രീതിയിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് ക്ലിയർ ആയി ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ സമർപ്പിക്കുന്ന ശ്ലോകങ്ങളാണ് ഇതൊക്കെ. ബദ്ധരും മുക്തരുമായ ജീവാത്മ സംഖ്യകൾ അതീതൻ, അവർക്കുപരിയാണ് പരമാത്മാവ് പരമപുരുഷൻ. നിത്യാനം ചേതനാനാം. അതായത് പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബദ്ധരും മുക്തരും ജീവാത്മാക്കൾ തന്നെ 2 വിധത്തിലുണ്ട്. ഒന്ന് ബദ്ധർ ജീവാത്മാക്കൾ നമ്മളെ പോലെയുള്ള അല്ലെ, ഭൗതിക ലോകത്തിൽ വരുമ്പോ നമ്മൾ ബദ്ധരായി കഴിഞ്ഞു. ആത്മീയ ലോകത്തിൽ പോകുമ്പോൾ നമ്മൾ മുക്താത്മാക്കളായി. അത് സംഖ്യക്ക് അതീതമാണെന്ന് പറയാം. അത് എണ്ണിയാൽ നമുക്ക് എണ്ണത്തിന് കിട്ടില്ല. അവർക്കുപരിയാണ് പരമാത്മായ പരമപുരുഷൻ. ഭഗവാൻ അതിന് അപ്പുറത്താണ് എന്ന് പറയുന്നത്. നിത്യവും നിത്യാനം ചേതനശ്ചനാനാം. ബദ്ധരും മുക്തരും ജീവസത്തകൾക്കിടയിൽ അത്യുന്നതമായ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. അപ്പൊ എന്താണ് ശരിക്കും ഇതിന്റെ മുകളിൽ, അതായത് ജീവാത്മാക്കൾക്ക് മുകളിൽ ഒരു അത്യുന്നതായ ഒരു ജീവസത്തയുണ്ട്. അതാണ് ഭഗവാൻ. അതാണ് എന്താണ് ചെയ്യുന്നത്? അതാണ് ജീവാത്മാക്കളെ സംരക്ഷിക്കുന്നതും അതേപോലെ തന്നെ അവരുടെ വ്യത്യസ്ത കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അവരെന്ത് ചെയ്യണത് അതിനനുസരിച്ചുള്ള സുഖ ദുഃഖങ്ങൾ നൽകുന്നത് എന്നതാണ് ഇതിന്റെ ശ്ലോകം, ഇതിന്റെ അർത്ഥം. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെ, വ്യത്യസ്ത കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. രജോ ഗുണമെങ്കിൽ അത്, തമോ ഗുണമെങ്കിൽ അത്, സത്വ ഗുണമെങ്കിൽ അത്, അല്ലെങ്കിൽ പലതരം ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്തു വരുന്ന പല കർമ്മങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ ഫലങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സുഖ ദുഃഖങ്ങളായിട്ട് നമ്മൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അതെന്താണ് ചില സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മളൊന്നും പ്രശ്നം ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താണ് നമുക്ക് ഇതൊക്കെ വരുന്നത്. അതിന് കാരണം എന്താണ്? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മള് ഈ ജന്മത്തിലോ മുൻജന്മത്തിലൊക്കെ ചെയ്തിട്ടുണ്ടാവും. ജന്മങ്ങൾ എന്ന് പറഞ്ഞ ഒരു കണ്ടിന്യൂഷൻ ആണ്. നമ്മൾ ഈ ജന്മം തീരുന്നില്ല അല്ലെ, നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് കടക്കുമ്പോ കഴിഞ്ഞ ജന്മം ഈ ജന്മൊക്കെ ബന്ധപ്പെട്ട് കിടക്കണാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും എനിക്ക് 75 അല്ലെങ്കിൽ 50 വയസ്സ് അല്ല 60 വയസ്സാകുമ്പോ എന്നെ മരണം സംഭവിക്കുന്നതോടെ അല്ലാതെ കഴിയില്ല. നമ്മളെ കർമ്മങ്ങളും ഒക്കെ ബാക്കി കിടക്കാണ്. അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കൂടെ. അപ്പൊ അതിന് പറഞ്ഞത് വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതിന്റെ ആശയം എന്ന് പറയുന്നത്. അപ്പൊ സിമ്പിൾ ആയിട്ട് ഇതിൽ പറഞ്ഞത് 2 തരം ആത്മാക്കൾ, 2 തരം എന്ന് പറയുന്നത് ഒന്ന് പരമാത്മാവും ഒന്ന് ജീവാത്മാവും. ജീവാത്മാവിനെ തന്നെ 2ആയിട്ട് തിരിച്ചിരിക്കണം. ഒന്ന് ബദ്ധാത്മാക്കളും പിന്നെ മുക്താത്മാക്കൾ എന്ന് പറഞ്ഞു. മുക്താത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തില്, ബദ്ധാത്മ എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തില്. ഇതിനെ നിയന്ത്രിക്കുന്ന ആരാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനാണ്. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഈ ശ്ലോകം ഒന്നും കൂടെ ഈ ആശയം കഠോപനിഷത്തിൽ ഭംഗിയായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ചേതോശേതർ ഉപനിഷത്തിലും അങ്ങനെ തന്നെ. അപ്പൊ 2 ഉപനിഷത്തിലും, 2 കഠോപനിഷത്തിലും ചേതോശ്രേത ഉപനിഷത്തിലും ഇത് ക്ലിയർ ആയിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 2 ഉപനിഷത്തില് അതിൽ ശ്ലോകങ്ങളടക്കം പറഞ്ഞിട്ടുണ്ട്. 2:2:13 6:13 പറഞ്ഞിട്ടുണ്ട്. 2 ഉപനിഷത്തില് കോട്ടിങ് അടക്കം പറഞ്ഞിട്ടുണ്ട്. ഈ ശ്ലോകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വേറെ, നമ്മൾ വേറെ, ജീവാത്മാക്കൾ വേറെ എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം ഉപനിഷത്ത് എന്ന് പറഞ്ഞത്
ശരിക്കും തത്വശാസ്ത്രമാണല്ലോ പറഞ്ഞത് അല്ലെ. അപ്പൊ അതിലടക്കം ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ വേറെ നമ്മൾ വേറെ എന്ന് പറഞ്ഞു തരുന്നതാണ്. അടുത്ത ശ്ലോകം. യസ്മാക്ഷരമതീതോഹ അക്ഷരാത്പതി ചോധമ അതോസ്മി ലോകവേദശ്ച പ്രദിത്ത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയത്തിന് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്ക് അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. യസ്മാത് അക്ഷരോ മതീതോ അക്ഷരാദപി ചോത്തമ അദോസ്മി ലോകേ വേദേച്ച പ്രതിത്ത പുരുഷോത്തമഃ. വിവർത്തനം ബൈ ശ്രീല എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്നും പുകഴ്ത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് എന്താണ്? ഞാൻ, അതായത് ഭഗവാനെ പറ്റി പറയുന്നതാണ്. ഒന്നും കൂടെ ഭഗവാൻ എന്താണെന്ന് നമുക്ക് പുരുഷോത്തമ യോഗത്തിൽ ഭഗവാൻ എന്താണെന്ന് നമുക്ക് വിവരിച്ചു തരികയാണ്. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. അതിന് നമ്മൾ പറയും നമ്മൾ ഇന്ദ്രിയം കൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയില്ല എന്നാണ്. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്താണ് ഞാൻ. പിന്നെ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്ക് അതീതൻ. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ക്ഷരങ്ങൾ അക്ഷരങ്ങൾ. ക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നശിക്കുന്ന ഒന്ന് നശിക്കാത്തത് അല്ലെ. ഭൗതിക ലോകത്തിൽ നമ്മൾ എന്തൊരു കാര്യം എടുത്ത് നോക്കിയാലും അത് നശിക്കും. ഒന്നിന് സ്റ്റാർട്ടിങ്ങും ഉണ്ടാവും, അതിന് എൻഡിങ്ങും ഉണ്ടാവും അല്ലെ. ഇപ്പൊ നമ്മളെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എൻഡ് ചെയ്യും അല്ലെ. നമ്മുടെ ശരീരം അങ്ങനെ എല്ലാതും ഉണ്ടാവും. ശരി, അപ്പൊ എന്താണ്? നശിക്കാത്തതിനപ്പുറത്ത്, അത് നശിക്കാത്തതിനപ്പുറത്ത് എന്ന് നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. നശിക്കുന്നതും അത് അക്ഷരങ്ങളും അക്ഷരങ്ങൾക്ക് അതീതൻ എന്ന് പറയുമ്പോ നമ്മളെ ചിന്താഗതികൾക്ക് അപ്പുറമാണ്. അത് നമുക്കറിയില്ല. ആ ലോകോ ഭഗവാനെ പറ്റി നമുക്കറിയില്ല എന്ന്, അറിയാൻ പറ്റില്ല എന്ന് ഭഗവാൻ നമ്മളോട് ഒന്ന് നമുക്ക് എന്താണ്, നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് അല്ലെ. അതാണ് പറഞ്ഞത് ആത്മാവിനെ അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് ഇന്ദ്രിയം കൊണ്ട് പിടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണം. ഭൗതികമായിട്ടുള്ള യാതൊരു കാരണം കൊണ്ട് നമുക്ക് ആത്മാവിനെ ടച്ച് ചെയ്യാൻ പറ്റില്ല. ഒന്ന് അത് ഭഗവാൻ പറയുന്നത്. അതേപോലെ തന്നെ അതിനൊന്നും കൂടെ വിവരിക്കുകയാണ്. ക്ഷരങ്ങളും അക്ഷരങ്ങൾക്കും അതീതൻ എന്ന് പറഞ്ഞത് നശിക്കാത്തതാണ്, എപ്പോഴും ശാശ്വതമായി നിലനിൽക്കുന്നതാണ്. അത് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. ഒരു വസ്തു ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ചെടി വളർന്നു കഴിഞ്ഞാൽ നശിച്ചു പോകും അല്ലെ. അപ്പൊ അത് പറഞ്ഞു അതിന്റെ അപ്പുറമാണ് ഞാൻ എന്ന് പറഞ്ഞത്. സർവ്വശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങൾ എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കും. അതുകൊണ്ടാണ് എന്നെ പുരുഷോത്തമൻ, പുരുഷന്മാരിൽ ഉത്തമൻ എന്ന് പറഞ്ഞത്. പരമദിവോത്തമ പുരുഷനെ ശ്രീകൃഷ്ണൻ അതിശയിപ്പിക്കും ബദ്ധജീവാത്മാവിനായിട്ട് മുക്തന്മാർക്ക് ആർക്കും സാധ്യമല്ല. ഭഗവാന്റെ അപ്പുറത്തേക്ക് കടക്കാൻ യാതൊന്നിനും കഴിയില്ല. അത് ബദ്ധാത്മാവാണെങ്കിലും മുക്താത്മാക്കളാണെങ്കിലും. അപ്പൊ എന്താണ്? ബദ്ധാത്മാക്കൾ ആത്മീയ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാല് നമ്മളായാലും എന്താ പറഞ്ഞ ആത്മീയ ലോകത്തിൽ കടന്നു കഴിഞ്ഞാൽ നമ്മൾ മുക്താത്മാക്കളായി കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ ഭഗവാന്റെ താഴെയാണ്. അല്ലാണ്ട് ഭഗവാനായിട്ട് ഒരേപോലെ നമ്മൾ ആയിത്തീരില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് സർവശ്രേഷ്ഠൻ, അതായത് മുക്താത്മാക്കളായി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭഗവാന്റെ തുല്യ എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. ജീവാത്മാക്കളും ഭഗവാൻ വ്യക്തികൾ എന്നിവിടെ സ്പഷ്ടമാക്കുന്നത്. അപ്പൊ ഞാൻ വ്യക്തി, ഭഗവാൻ വ്യക്തി, അതുപോലെ തന്നെ നമ്മൾ ജീവാത്മാക്കളും വ്യക്തിത്വമാണ് എന്ന് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലായി. അത് കാരണം കൊണ്ടാണല്ലേ നമ്മൾ ഭഗവാനെ വർണ്ണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല അല്ലെ. നമ്മൾ ഒരു കാര്യം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തിത്വം ഉള്ളതാണ്. വ്യക്തിത്വം ഇല്ലാത്ത വ്യക്തികൾക്ക് വ്യക്തിത്വം ഇല്ലെങ്കിലോ അത് ആ സബ്ജക്റ്റ് അവിടെ വരുന്നില്ല. നമുക്ക് ഒരാളെ പറ്റി പറയാനോ ഒരാളെ പറ്റി ചിന്തിക്കാനോ നമുക്ക് കഴിയില്ല. അപ്പൊ അവിടെ മുക്താത്മാക്കൾ ഉണ്ട്, അതായത് ആത്മീയ ലോകത്തിലാണ്. അപ്പൊ ആത്മീയ ലോകത്തിലുള്ള വ്യക്തികൾക്കും എന്ത് പറയുന്നുണ്ട്? അവർക്കും എന്താണ് വ്യക്തിത്വമുണ്ട് എന്നാ പറഞ്ഞു വരുന്നത് ഇന്ന്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. പത്തൊമ്പതാമത്. യോ മാമേവമസമ്മൂഢോ ജാനതി പുരുഷോത്തമം സ സർവ്വതി ഭജന്തി മാം സർവഭാവനി ഭാരത. എന്നെ പരമദിവോത്തം പുരുഷനായ ഭഗവാൻ എന്നെ നിശംസം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത്. അതുകൊണ്ട് അവർ എന്റെ ഭക്തി സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. വെച്ചോളൂ. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ജയ് ശ്രീല പ്രഭുപാദ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് പറയുന്നത് ഇത്രയുള്ളൂ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിശംശം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അറിവ് എന്ന് പറഞ്ഞത് നമുക്കറിയാം സച്ചിദാനന്ദ അല്ലെ. അറിവ് എന്ന് പറഞ്ഞ ഭഗവാനാണ്.
അപ്പൊ വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെയാണ്. അപ്പൊ അറിവ് മനസ്സിലാക്കി അറിവുള്ളവർക്ക് എന്താണ് പറയുന്നത്? ഹേ ഭാരത, അതുകൊണ്ട് എന്റെ ഭക്തി സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അത് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അവർ കാര്യം മനസ്സിലായി, പിന്നെ എന്താണ്? ഭക്തി സേവനത്തിൽ അവർ മുഴുകിയിരിക്കും. അപ്പൊ ഞാൻ എന്താണെന്ന് ആദ്യം ഭഗവാൻ പറയുന്നതാണ്. അത് ഞാൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഏതൊരു വ്യക്തിയാണോ മനസ്സിലാക്കുന്നത്, അതിന് കുലോ ജാതിയോ വേറെ സബ്ജക്റ്റോ അതിൽ പറയുന്നില്ല. ഇന്നവർക്ക് ഇത് മനസ്സിലാവുന്നോ, അല്ലെങ്കിൽ പൈസ ഇല്ലാത്തവർക്ക് മനസ്സിലാവുന്നോ, വിദ്യാഭ്യാസം കുറവുള്ളവർക്ക് ഇത് മനസ്സിലാവുന്നോ ഒന്നും പറയുന്നില്ല. എന്നെ അറിയുന്നവൻ ആരോ അവന് ഞാൻ എന്താണ്, അവൻ തീർച്ചയായിട്ടും എന്റെ ഭക്തിയുദ്ധ സേവനത്തിൽ മുഴുകിയിരിക്കും. നമ്മൾ അതിലേക്കാണ് യാത്ര ചെയ്യേണ്ടത്. എങ്ങനെയാണ് ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഇതിൽ പറയുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ? ഭക്തിയുദ്ധ സേവനം ചെയ്യണം എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത് അതാണ് നമുക്ക് ആചാര്യ പരമ്പരയിൽ നിന്ന് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ആത്മജ്ഞാനി നിരപേക്ഷത്തെ കുറിച്ചുള്ള ഊഹാഭോഗങ്ങളിൽ മുഴുവൻ സമയം പാഴാക്കുന്നു. അപ്പൊ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അറിവ് കുറവുള്ളവൻ, അതായത് അറിവ് കുറവുള്ള വ്യക്തി ആത്മജ്ഞാനി നിരപേക്ഷ തത്വത്തെക്കുറിച്ചുള്ള ഊഹാഭോഗങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നു എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമുക്കറിയാം ജ്ഞാനത്തെ പല രീതിയിൽ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ ജ്ഞാനം കിട്ടാണ്ട് വരുമ്പോൾ ആത്മജ്ഞാനി അവൻ എന്താണ്? അവൻ അവൻ്റെതായ രീതിയിൽ പല കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതാണ് സത്യം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിവരാണ്. അപ്പൊ അവൻ ഇൻഡയറക്റ്റ് അവൻ അവന്റെ സമയം പാഴാക്കുന്നതാണ്. വേദജ്ഞാന്റെ ശ്രുതി അഥവാ കേട്ടറിയേണ്ടതാണ് എന്ന് പറഞ്ഞു. കൃഷ്ണനിൽ നിന്നും ഭഗവത് പ്രതിനിധികളായ പ്രാമാണികരിൽ നിന്ന് കേട്ടറിയേണ്ടതാണ് വേദ സന്ദേശം. അപ്പൊ വേദജ്ഞാനം നമുക്കറിയാം. നമ്മൾ അത് കാരണം കൊണ്ട് പ്രഭാത് സ്വാമിയുടെ ആ വ്യാഖ്യാനങ്ങൾ നമ്മൾ പഠിക്കുന്നത് അല്ലെ? അതെന്തുകൊണ്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നത്? അതാണ് പറയുന്നത്. ഭഗവത് പ്രതിനിധികളോ ഭഗവത് പ്രതിനിധികളായ പ്രാമാണികരിൽ നിന്ന് നമ്മൾ അതറിയണം. അല്ലാതെ അതിൽ വിശ്വാസം ഇല്ലാത്തവര് അവരവരെ കുറച്ച് അല്പജ്ഞാനികളിരിക്കുന്നു, ഒരിക്കലും നമ്മള് വേദജ്ഞാനം പഠിക്കരുത് എന്നാണ് നമ്മളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. കാരണം നമ്മൾ അറിഞ്ഞവന് അറിവ് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് പ്രത്യേകത. അതാണ് കേട്ട് പഠിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടാണ് പഠിക്കേണ്ടത്. അപ്പൊ നമ്മളെ പ്രഭാത് സ്വാമി അത് നമുക്ക് വ്യാഖ്യാനം ചെയ്ത് അത് ഇൻഡയറക്റ്റ് ആയിട്ട് കേൾക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മൾ അറിയാം, നമ്മൾ മറ്റുള്ള അങ്ങനെയാണ് നമ്മൾ ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്തു പോകേണ്ടത്. 100,000 ജന്മങ്ങൾ തത്വാന്വേഷണത്തിന് ചെലവാക്കിയാലും കൃഷ്ണൻ തന്നെ പരമപുരുഷനാണെന്നും അദ്ദേഹം സ്വയം സമർപ്പിക്കണമെന്നുള്ള നിലപാടിലെത്താത്തവർക്ക് അത്രയും ജന്മങ്ങൾ തത്വാന്വേഷണം അതിന് ചെലവാക്കിയ സമയം പാഴായി പോയത് തന്നെ. അപ്പൊ അടുത്ത പോയിന്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വെറുതെ തത്വാന്വേഷണത്തിൽ നമ്മൾ ആ സത്യം മനസ്സിലാക്കാത്തവരെയും നമ്മൾ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ജന്മങ്ങൾ ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. നമുക്കൊരു പോയിന്റ് കിട്ടി, ഇതാണ് സത്യം എന്ന് നമ്മൾ ആചാര്യ പരമ്പര അല്ലെങ്കിൽ അറിവുള്ളവർ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ആ സത്യം നമ്മൾ പ്രാക്ടിക്കലാക്കാം. അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കാരണം നമ്മൾ പറഞ്ഞൊരു ഡോക്ടർ നമുക്കൊരു മെഡിസിൻ തന്നു കഴിഞ്ഞാൽ മെഡിസിൻ കഴിക്കുക എന്ന് പറഞ്ഞത് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അല്ലാതെ ഡോക്ടറെ പോലെ ആയി തീർന്നിട്ടോ ഞാൻ ഈ മരുന്ന് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവന് അസുഖം മാറലുണ്ടാവില്ല. കാരണം അതാണ് സംഭവിക്കുന്നത്. ജ്ഞാനികളെ പറ്റി പറയുന്നത് ആ സംഭവം അതാണ്. ആ ജ്ഞാനികള്, അതായത് ആത്മജ്ഞാനികൾ പതുക്കെ പകർന്ന് ഉയർന്ന് അവർ ചിലപ്പോ അത്രയും ജന്മങ്ങൾ അന്വേഷിക്കണവര് ഇത് ശരിയാണോ, അപ്പൊ അവര് നോക്കും ശരിയാവണില്ല. അപ്പൊ അടുത്ത അന്വേഷണം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്ന എന്താ സമയം? അതൊക്കെ വെറും ജന്മങ്ങൾ പാഴാക്കുന്നതിന് തുല്യമാണ്. നമുക്ക് സത്യമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രമാണീകരിക്കുന്നത് സത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാം. അത്രേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഡോക്ടറെ അടുത്ത് നമ്മൾ മരുന്ന് കഴിക്കണ പോലെ അതിൽ എന്ത് മരുന്ന്, ആ ഡോക്ടർ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം അല്ലേ? നമ്മൾ ഡോക്ടറെ കണ്ടുകഴിഞ്ഞാൽ എന്തുകൊണ്ട് വേറെ ഒരിടത്തുനിന്ന് മരുന്ന് വാങ്ങിക്കാത്ത എന്താണ്? ഡോക്ടറെ അടുത്ത് പോകണ എന്താണ്? അതറിയാം, അത് റെക്കഗ്നൈസ്ഡ് ആണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അത് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സ് ആണ്. അതേപോലെ നമ്മൾ ആചാര്യ പരമ്പരയിൽ അവർ പറയുന്ന കാര്യങ്ങൾ അവർ വെറുതെ പറയില്ല. എപ്പോഴും അവർ ശാസ്ത്രങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ അക്ഷരം പതി നമ്മൾ സ്വീകരിക്കുക. അല്ല, നമുക്ക് അതിന് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും തിരിയുക. അതിന്റെ പിറകെ അന്വേഷണം റിസർച്ചുകളൊക്കെ നടക്കാം. ഇതുപോലെ തന്നെ ഡോക്ടറെ വിശ്വസിക്കാത്ത വ്യക്തികളാണെങ്കിൽ ശരി, നിങ്ങൾക്ക് ഡോക്ടറിന്റെ എല്ലാ മെഡിസിനും ബാക്കിയുള്ള ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് ലാസ്റ്റ് അവിടെ തന്നെ എത്തും. എത്തില്ലെങ്കിൽ എന്താ? അവൻ ചെയ്ത പ്രവർത്തനം മുഴുവൻ നഷ്ടമായി പോകും. ഇത് തന്നെയാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. ഇതി ഗുഹ്യതവം ശാസ്ത്രമിതമുക്തം മയാനഗ ഏതദ് ബുദ്ധിമം സ്വാത്കൃതാകൃതശ്ച ഭാരതം. ഹേ പാപരഹിത, ഞാനിപ്പോ ഉപദേശിച്ചതെല്ലാം ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിൽ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവൻ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾ പൂർണ്ണത കൈവരും. ഹരേഷ്ണ വായിച്ചോളൂ. ഇതി ഗുഹ്യതരം ശാസ്ത്രം
ഇതമുക്തം മയാ നഘ ഏതദ് ബുദ്ധ ബുദ്ധിമാൻ സ്യാത് കൃതശ്ച ഭാരത. വിവർത്തനം ബൈ ശ്രീല എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അത് അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത്, ഹേ പാപരഹിത, ഇപ്പോൾ ഞാൻ ഉപദേശിച്ച് വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ്. ഇതറിയുന്ന ബുദ്ധിശാലികളും അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ അത് ഉപദേശിച്ച് ഞാനെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ്. പിന്നെ ഇതുപോലെ തന്നെ അറിവുള്ള വ്യക്തി അവൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയുദ്ധ സേവനങ്ങള് അവൻ സ്റ്റാർട്ട് ചെയ്തിരിക്കും. അവൻ അറിയാത്ത കുറച്ച് അല്പജ്ഞാനികളാണെങ്കിൽ അവൻ ഓരോന്നിന്റെ കൂടെ നടന്ന് പിറകെ പോയി ചിലപ്പോ പല ജന്മങ്ങൾ, ഒരു ജന്മം എന്നല്ല പറഞ്ഞത്, പല ജന്മങ്ങൾ തന്നെ തീർത്ത് കളയും എന്നാ പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ ഇത് വെറുതെ അല്ല പറയുന്നത്, വേദഗ്രന്ഥങ്ങളിൽ ഉപദേശിച്ച അതിരഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം വേദം എന്ന് പറഞ്ഞത് ഭഗവാൻ തന്നെയാണ് അല്ലെ, ഭഗവാന്റെ തന്നെ ഉപദേശമാണ് ആ വേദങ്ങളിലുള്ളത്. ആർക്കൊക്കെ കൊടുത്തിട്ടുള്ള, ബ്രഹ്മാവിന് കൊടുത്തിട്ടുള്ള കാര്യമാണ് അല്ലെ വേദം എന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കണക്റ്റഡ് ആണ്. ഭഗവത് സേവനവും ഭഗവത് അധ്യാത്മയോ ഒന്നുകൊണ്ട് തന്നെ. പിന്നെ വേറൊരു പോയിന്റ് പറയുന്നത്, നമ്മൾ ഭഗവാൻ എന്ന് പറയുമ്പോഴും അത് ഭഗവത് സേവനം എന്ന് പറയുമ്പോഴും ഒന്ന് തന്നെയാണ്. നമ്മളെ ചിന്താഗതിക്ക് അത് മനസ്സിലാക്കാത്തതാണ്. ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യുന്നതും ഭഗവാനും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ നാമ ഗുണ ലീലകൾ അല്ലാതെ ഒന്ന് തന്നെയാണെന്ന് നമ്മൾ പറയാം അല്ലെ. കാരണം അപ്പൊ നമുക്ക് നമ്മളെങ്ങനെ ചിന്തിക്കാം, ഭഗവാന്റെ നാമവും ഭഗവാന്റെ ഗുണവും ഭഗവാന്റെ രൂപം ഒന്ന് എന്ന് നമുക്ക് ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല സാധാരണ രീതിയിൽ. കാരണം എന്താണ്, നമുക്ക് ഇതിനെല്ലാത്തിനും ഓരോ ഇന്ദ്രിയങ്ങൾ സെപ്പറേറ്റ് ഉണ്ട് അല്ലെ. നമ്മളെ നാമം ജപിക്കുന്നത് നമ്മൾ നാവുകൊണ്ട്, കാണുന്നത് എന്താണ് കണ്ണുകൊണ്ട്. ഇതല്ലാതെ ഒന്നെന്ന് പറയുമ്പോ നമുക്ക് മനസ്സിലാവില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇത് സത്യം പറഞ്ഞ് ഇതല്ലാതെ ഒന്ന് തന്നെയാണ് എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ചില പോയിന്റ്സ് നമുക്ക് മനസ്സിലാവും. അതീന്ദ്രിയം എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രിയത്തിന്റെ അപ്പുറം ഈ ഇന്ദ്രിയങ്ങൾ എന്തിനകത്താണ്, ഈ ഭൗതിക ലോകത്തില് പല സാധനം പല രീതിയിൽ കേൾക്കാനറിയാം. ഭൗതിക ലോകത്തിന് മാത്രമായിട്ടുള്ള കാര്യമാണത്. അതിന്റെ അപ്പുറത്തേക്ക് കടന്ന് ഈ സാധനത്തിന്റെ ഒന്നും ആവശ്യമില്ല. അവിടെ പറഞ്ഞ ഒരു ഇന്ദ്രിയുള്ളൂ, മനസ്സിലായി. അപ്പൊ അവിടെ വരുമ്പോ ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ഗുണവും ഭഗവാന്റെ നാമം ഇതൊക്കെ ഒന്നായിട്ട് മാറണം. അതാരണോട് നമ്മ ഭഗവാന്റെ നാമം ജപിച്ചാലും അത് ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ പറയണതിന്റെ കാരണം. ഇവിടെ അർജുനൻ കൃഷ്ണൻ അനഘ എന്നാണ് സംബോധന ചെയ്തത്. പാപം ഇല്ലാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എന്താണ്, നമ്മൾ ഭഗവാനിലേക്ക് കടക്കുമ്പോഴും എന്താണ്, നമ്മൾ ആദ്യം തന്നെ പല ക്വാളിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിന് നമ്മളിപ്പോ തമോ രജോ ഗുണങ്ങളാണ്, എസ്പെഷ്യലി രജോ ഗുണമാണ് നമുക്ക് കൂടുതൽ ഉണ്ടാവും. നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രജോ ഗുണമായിരിക്കും അല്ലെ. അപ്പൊ രജോ ഗുണവും തമോ ഗുണത്തിൽ നിന്ന് നമ്മൾ പതുക്കെ ഉയർന്ന് സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ സത്വഗുണത്തിൽ എത്തുമ്പോൾ എന്താണ്, നമ്മൾ പാപങ്ങൾ കുറഞ്ഞു വരുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സംഭവിക്കുള്ളൂ, ഭഗവാന്റെ രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്താണ് നാമജപവും മറ്റുള്ള ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യുന്നതിന്റെ ബേസിക് കാര്യം എന്താണ്, നമ്മൾ ചെയ്തിട്ടുള്ള ഭഗവാന് മാത്രമല്ല മുകുന്ദൻ അല്ലെങ്കിൽ പാപങ്ങൾ ഭസ്മീകരിക്കാനുള്ള കഴിവുള്ളൂ. നാമജപത്തിന് അത്രയും പവർ ഉണ്ടെന്ന് നമുക്കറിയാം. അത് കുറച്ച് കൊണ്ടാന്നാലേ നമുക്ക് ഭഗവാനെ പറ്റി അറിയാനും ഭഗവാനെ ഭക്തിയുദ്ധ സേവനം പരിപൂർണമായിട്ട് നമുക്ക് ചെയ്യാനേ കഴിയുള്ളൂ. ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട മനുഷ്യ സ്വാഭാവികമായി പാപരഹിതന്റെ നിലയിൽ എത്തിച്ചേരാം. അതിന്മേൽ വിശുദ്ധനും വൈഭവമാർന്നത് എത്ര ഭക്തിയുദ്ധ സേവനം. അതാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം നമ്മൾ എന്താണ് ഈ പാപത്തിൽ നമ്മൾ നിലനിന്നിരിക്കും. അതിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിന് നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട, ഭക്തിയുദ്ധ സേവനങ്ങളിൽ മാത്രം പ്രയോറിറ്റി കൊടുക്കാൻ പറയുന്നതിന്റെ കാരണം ഇത്രയുള്ളൂ. നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത പാപങ്ങളും കുറയും, പാപങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളും അത് നമ്മൾക്ക് ഒന്ന് കുറഞ്ഞു വരും. കാരണം ഭൗതികതയായിട്ട് തീഷ്ണത അത്യാസക്തി നമ്മളെ കുറയും. അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യൂല. പിന്നെ ചെയ്ത കാര്യങ്ങളോ അതും കുറയും. അങ്ങനെ കുറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ അനഘ എന്നുള്ള ശബ്ദത്തിലേക്ക് നമ്മളും എത്താം. അങ്ങനെ വരുമ്പോഴാണ് എന്താണ് നമ്മൾ ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക് പരിപൂർണത വരുന്നത്. അതേവരെ നമ്മൾ എന്താണ്, നമ്മളെ തന്നെ പ്യൂരിഫിക്കേഷൻ ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ സാധന ഭക്തിയൊക്കെ ക്ലിയർ ആയിട്ട് നമ്മൾ പറയുന്ന സാധന ഭക്തിയൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്
നമ്മൾ കൃഷ്ണബോധത്തോടെ വിശുദ്ധ ഭക്തന്മാരുടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ പാടെ വർജിക്കേണ്ടതായ ചില കൃത്യങ്ങൾ നമുക്കുണ്ട്. നമ്മൾ എന്താണ് വിശുദ്ധ ഭക്തം നല്ല അങ്ങനത്തെ രീതിയിലുള്ള നല്ല ഭക്തന്മാരെ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താ കുറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഇവയിൽ സുപ്രധാനമായ ഹൃദയ ദൗർലഭ്യമാണ്. ഭൗതിക പ്രകൃതിയെ കീഴടക്കുമെന്ന ആഗ്രഹം മനുഷ്യന്റെ അധപതനത്തിന്റെ ആദ്യമ കാരണം. അപ്പൊ നമ്മളോട് പറയുന്നതാണ് ഭൗതികത കുറച്ച് കുറയ്ക്കണം. നമ്മൾ എല്ലാതും വേണമെന്നുള്ള പതുക്കെ നമ്മൾ മെന്റാലിറ്റി നമ്മൾ പതുക്കെ കുറയ്ക്കണം. അതാണ് ഭൗതിക കീഴടക്കണം എന്നുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. അത് ദിവ്യ പ്രേമ ഭക്തിയുത സേവന രീതിയെ നശിപ്പിക്കുന്നു. ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം എല്ലാതും ഭക്തിയുത സേവനങ്ങൾ ചെയ്താലും കുറയും എന്ന് ചിന്തിച്ചാലും നമ്മളെ സൈഡിൽ നിന്നും കുറച്ച് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കുറയ്ക്കണം. അതാണ് നമ്മൾ പറയാ പ്രത്യേകിച്ച് യമ നിയമങ്ങളൊക്കെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് ഞാൻ ജപിച്ചോളം എല്ലാം മാറ്റുന്ന അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമുക്ക് നമ്മളതായ സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭൗതികയുടെ തീഷ്ണത ആസക്തി നമ്മൾ കുറച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ പ്രേമഭക്തിയിലേക്കുള്ള യാത്ര പതുക്കെ പതുക്കെ സ്ലോ ആവും. നമ്മുടെ ഭൗതിക പ്രകൃതി കീഴടക്കുന്ന വാസന വളരുന്നതോടൊപ്പം ഭൗതിക പദാർത്ഥങ്ങളുടെ ആസക്തിയും അത് നേടാനുള്ള മനോഭാവം കൂടുന്നു. അപ്പൊ എന്താണ് നമ്മൾ ഈ ആസക്തി അത് ഭൗതിക പ്രകൃതി കീഴടക്കാന്ന് പറഞ്ഞ് ഇൻഡയറക്റ്റ് ആയിട്ട് ആസക്തിയാണ് വരുന്നത്. അപ്പൊ എന്താണ് അത് കൂടുതലാകുമ്പോൾ എന്താണ് നമ്മുടെ ഭക്തി പതുക്കെ പതുക്കെ താഴും എന്നതാണ് രണ്ടാമത്തെ മനോദൗർലഭ്യം. ഈ ദൗർലഭ്യത്തിൽ നിന്ന് ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ പ്രശ്നം. ഭൗതിക ലോകത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞ ഇതാണ് ആസക്തിയാണ്, വേറെ ഒന്നുമല്ല. സത്യല്ലേ? അതാണ് പറഞ്ഞത്. ഇത് നമ്മൾ കുറയ്ക്കുക. ഓക്കെ, ഇന്ന് മുത്തിയ ഭൗതിക പ്രശ്നം. അപ്പൊ ഈ പ്രശ്നങ്ങൾ ഈ ദൗർലഭ്യങ്ങളാണ് നമ്മൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓക്കെ, ഇത്രയും പറഞ്ഞ ശ്ലോകത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് 16ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു അനർഘൻ പറഞ്ഞത് അതൊന്നും കൂടി പറയോ? അനഘന്നല്ല പറഞ്ഞത്. അനഘ എന്ന് പറഞ്ഞാൽ പാപരഹിതെന്ന്, പാപങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ അർജുനൻ അങ്ങനത്തെ ഒരു വ്യക്തി ആയിരുന്നുകൊണ്ട് അർജുന ഉപദേശങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് അർജുനന് കിട്ടിയിരിക്കും. അല്ല ഭഗവാനെ സേവിക്കാനുള്ള പവർ അർജുനന് ഉണ്ടാവും. അപ്പൊ നമ്മളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത് ആ പാപരഹിതന്റെ അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നാലേ പരിപൂർണമായിട്ടുള്ള ഭക്തി സേവനം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞു തരുന്നത്. അനഘ എന്ന് പറഞ്ഞാൽ പാപരഹിതൻ. ഹരേ കൃഷ്ണ. അടുത്ത് വേറെ ഒന്നില്ലെങ്കിൽ നമുക്ക് 16ലേക്ക് കിടക്കാം. ഓക്കെ, 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ. നമുക്കറിയാം ദേവൻ പ്ലസ് അസുരൻ, ഇതാണ് സാധാരണ നമ്മൾ കാണുന്നത് അല്ലെ. അത് നമ്മളെ ഇവിടെ തന്നെ ഭൗതിക ലോകത്ത് തന്നെ ഉള്ളതാണ് ദേവന്റെ അസുരന്റെ ഭാവങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുമെന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ദേവന്റെ ഭാവം, എന്താണ് അസുരന്റെ ഭാവം? ഇതാണ് ഈ അധ്യായത്തിൽ വിവരിച്ചു തരുന്നത്. അപ്പൊ ആദ്യം പറയുന്നത് ഭഗവാൻ തന്നെ പറഞ്ഞാണ്. ശ്രീ ഭഗവാൻ ഉവാച അഭയം സത്വ സംസ്തുതിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സാധയാസ്തസ്തോ ആർജവം അഹിംസ സത്യം ക്രോധസ്യ ത്യാഗ ശാന്തിരപൈശ്വനം ദയഭൂതേഷു ലുപ്തം മാർദ്ദവം ഹ്രീരചാബലം തേജശമാധൃദ്യം ശൗചം അദ്രോഹം നാദിമാനിത ഭവന്തി സമ്പാദം ദൈവം അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മികമായ ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിലുള്ള വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചിയില്ലായ്മ, ഇവയെല്ലാം ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതയായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് എന്ന് പറയണം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച അഭയം സത്വശം സംശുദ്ധേ ജ്ഞാനയോഗ വ്യവസ്ഥിതിഃ ധാനം ദമശ്ച യജ്ഞശ്ച സാധ്വായ തപ ആർജവം
അഹിംസാ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേശ്വലോലുപ്തം മാർദ്ദവം ഹീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദൈവീ അഭിജാത്യസ്യ ഭാരത. വിവർത്തനം ബൈശീല AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ധാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികത ഉള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് ഇത്രേ ഉള്ളൂ. ദൈവികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ദേവന്മാരെ ഗുണം അല്ലെ. അപ്പൊ ആ ഗുണത്തിനെ പറ്റി പറഞ്ഞു. അതിൽ 26 ശരിക്കും പറഞ്ഞ 26 ഗുണങ്ങൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഈ 26 ഗുണങ്ങളിൽ എത്തുമ്പോഴാണ് നമ്മൾ ദൈവിക ഗുണം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ പറയാൻ സാത്വികമായിട്ടുള്ള ഗുണം എന്ന് നമുക്ക് പറയാം. ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമ്മൾ ഭഗവാനിലേക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ശരിക്കും ഒരു ഭക്തന്റെ ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതിൽ ഓരോന്ന് പറഞ്ഞു തരുന്നതാണ്. നമുക്കറിയാം എന്താണ് അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, മൃദുല സ്വഭാവം, വിനയം, നിശ്ചയം, ഇതൊക്കെ ഇങ്ങനെ ഇതില് 26 ഗുണങ്ങളെ പറ്റി ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയുമ്പോൾ വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരം സമൂഹത്തിലെ സകല വിഭാഗങ്ങളുടെ തലവൻ അഥവാ ആത്മീയ ഗുരുവാണ് സന്യാസി. സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ രീതി പറഞ്ഞ പ്യുവറായിട്ടുള്ള ഭക്തൻ എന്ന് നമുക്ക് പറയാം അല്ലെ. അപ്പൊ ഭക്തൻ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു സന്യാസി എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവരുടെയും ഗുരുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 4 വർണ്ണങ്ങൾ, 4 വർണ്ണങ്ങളിൽ വരുമ്പോ ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രർ എന്ന് പറയുമ്പോ ഈ വൈശ്യരും അതുപോലെ തന്നെ ക്ഷത്രിയരും അതുപോലെ ശൂദ്രരും അവരെ ഗുരുവാണ് ശരിക്കും ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പക്ഷെ ശരിക്കും ബ്രാഹ്മണന്റെ ഗുരു ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് സന്യാസിയായി മാറി. അതാണ് പ്രത്യേകിച്ച്. സന്യാസി എന്ന് പറയുമ്പോ അതിനെ അപ്പുറത്തേക്ക് അതായത് ബ്രാഹ്മണന്റെയും അധ്യാത്മിക ഗുരുവാണ് ആര്, സന്യാസി എന്ന് പറഞ്ഞത്. കാരണം സന്യാസി എന്ന് പറയുന്നത് എന്താണ് ആദ്യം, അതായത് നമുക്ക് വേറെ പറഞ്ഞ ഭക്തൻ എന്ന് പറയും. ഈ സന്യാസി തന്നെ പല തിരിവുണ്ട്. അതായത് അതിൽ തന്നെ പല ലെവലുകളുണ്ട് കേട്ടോ. പരഹംസ എന്ന പൊസിഷനിൽ എത്തുമ്പോഴാണ് അത് ടോപ്പ് വരുന്നത്. ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മൾ സന്യാസി എന്ന് പറയാൻ, ഒരു ഭക്തൻ എന്ന് പറയാം. അപ്പൊ അതിൽ പറയുമ്പോ സന്യാസിക്ക് ആദ്യമായി ഉണ്ടാവേണ്ട ഗുണം എന്ന് പറയുന്നത് നിർഭയത്വമാണ്. അപ്പൊ നിർഭയത്വമാണ് ഒരു സന്യാസിക്ക് വേണ്ട ഗുണം എന്ന് പറയുന്നത്. അതിന് കാരണം എന്താണ്, അദ്ദേഹം ഏകനാണ്, നിരാശ്രയനാണ്, ആരിൽ നിന്ന് സഹായിക്കാതെ പ്രതീക്ഷിക്കാതെ പരമപുരുഷത്തിന്റെ കാരുണ്യത്തെ മാത്രം അയാൾ ആശ്രയിച്ചിരിക്കും. അതാണ് പ്രത്യേകത. അപ്പൊ നിർഭയത്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഒന്ന്. ഹേ ഭാരത് നിർഭയത എന്നാണ് ആദ്യത്തെ ആ ക്വാളിറ്റിയിൽ പറഞ്ഞ നിർഭയത്താണ്. നിർഭയത്വം എന്ന് പറയുമ്പോൾ ഒരു ഭക്തൻ ഉണ്ടാവുന്ന ഗുണമാണ്. ആ വ്യക്തിക്ക് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ആരിക്കൊന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അങ്ങനെ വരുമ്പോഴാണ് ആ വ്യക്തി ആരെ മാത്രം പ്രതീക്ഷിക്കുന്നത്, പരമപുരുഷനെ മാത്രം പ്രതീക്ഷിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോ ആ വ്യക്തിക്ക് നിർഭയത്വം വരികയാണ്. ഒന്നും ചിന്തിക്കാനില്ല, ഒന്നും എല്ലാതും ഭഗവാനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് പറയുന്നത്. പിന്നെ ബന്ധുക്കളെ എല്ലാം ത്യജിച്ചു പോയാൽ പിന്നെ ആരുണ്ട് രക്ഷിക്കാൻ എന്ന് സംശയിക്കുന്ന ഒരാൾ സന്യാസം സ്വീകരിച്ചുകൂടാ എന്നാ പറയുന്നത്. കാരണം ബന്ധുക്കൾ നമുക്കറിയാം, നമുക്ക് അങ്ങനെ പെട്ടെന്ന് നമുക്കിങ്ങനെ സന്യാസി ലെവലിലേക്കൊന്നും നമുക്ക് ഉയരാൻ പറ്റില്ല. കാരണം നമ്മുടെ സ്വന്തം ബന്ധുമിത്രാദികളൊക്കെ പെട്ടെന്ന് നമുക്ക് ത്യജിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. അതാണ് ഗൃഹസ്ഥരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഗൃഹസ്ഥരെ സംബന്ധിച്ച് സന്യാസം അല്ലെങ്കിൽ മറ്റുള്ള ആത്മീയചര്യം ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മൾ അറ്റ്ലീസ്റ്റ് ഭക്തിമാർഗെങ്കിലും നമ്മൾ പിന്തുടരുന്ന പറയുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ പരമസ്വരൂപി തന്റെ ഹൃദയത്തിലുണ്ടെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ സാക്ഷ്യം ഉദ്ദേശം അറിയുന്നവനാണെന്ന് സന്യാസിക്ക് ദൃഢ വിശ്വാസം ഉണ്ടാകണം. ഒരു സന്യാസിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു ഭക്തനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു ബ്രഹ്മചാരിനെ സംബന്ധിച്ച് നമ്മൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ശരിക്കും ഉള്ളില് തന്റെ ഹൃദയത്തിൽ തന്റെ പ്രവൃത്തി എന്താണെന്നും അത് ഭഗവാൻ അറിയാമെന്നും ശരിക്കും ആ വ്യക്തിക്കുള്ളിൽ ഉണ്ടായിരിക്കണം എന്നാ പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തിനെയാണ് ശരിക്കും സന്യാസി അല്ലെങ്കിൽ നമ്മൾ ഭക്തൻ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പിന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ അങ്ങനത്തെ ഒരു സന്യാസി ഗൃഹസ്ഥരായിട്ട്
നേരിട്ട് എന്തിനാണ് ഗൃഹസ്ഥരെടുത്തേക്ക് വരുന്നത്? ഭിക്ഷയ്ക്കല്ല ഗൃഹസ്ഥരെടുത്തേക്ക് വരുന്നത്. സന്യാസിമാര് ഭിക്ഷയ്ക്കായിട്ടല്ല ഗൃഹസ്ഥരെടുത്ത് വരുന്ന പറയണത്. ഭിക്ഷയ്ക്കായിട്ടല്ല, മറിച്ച് ഗൃഹസ്ഥന്മാരെ നേരിട്ട് കണ്ട് അവരുടെ കൃഷ്ണബോധമാക്കുന്നതിനാണ് സഞ്ചാരം. സന്യാസികൾ നമ്മളെടുത്തേക്ക് വരുന്നത് നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് എന്തിനാണ്? നമ്മളെ കൃഷ്ണാവബോധം ഉണർത്താൻ വേണ്ടിയിട്ടാണ്. അത് സന്യാസിയുടെ കടമയാണ്. അതാണ് സന്യാസി എന്ന് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് കിട്ടി മറ്റുള്ളവർക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ഒരു സന്യാസി ചിന്തിക്കൂല. അതാണ് പ്രത്യേകത. അയാൾ യഥാർത്ഥ പുരോഗതി നേരിട്ടുണ്ടെങ്കിൽ തന്റെ ആത്മീയ ഗുരുവിന്റെ അനുമതിയോടെ വിവേകത്തോടെ യുക്തിയോടെ കൃഷ്ണബോധം പ്രചരിപ്പിച്ചിരിക്കണം. ഒരു സന്യാസി തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം ആ വ്യക്തി തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചിരിക്കണം എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ എന്താ പറയുന്നത്? സന്യാസി എപ്പോഴും വിശ്വാസിനെ ഒരു ആത്മീയാചാര്യന് ജ്ഞാനം സമ്പാദിക്കുന്നതിൽ മുഴുകിയിരിക്കണം. എപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഗുരുനാഥൻ ഉണ്ടാവുമല്ലോ ഏതൊരു ആചാര്യനാണെങ്കിലും. അപ്പൊ അവിടെ നിന്ന് വീണ്ടും വീണ്ടും ജ്ഞാനം സമ്പാദിക്കാൻ ശ്രമിക്കണം. ആ ജ്ഞാനം എന്താണ്? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പൊ ഈ നിർഭയത്വം, സത്വശുദ്ധിയും ജ്ഞാനവും സന്യാസിക്ക് വേണം എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് ഗൃഹസ്ഥന്മാർക്ക് പിന്നെ ദാനമാണ് മറ്റൊരു ഗുണം. പിന്നെ പറഞ്ഞ അടുത്ത കുറെ പോയിന്റ്സുകളും പറഞ്ഞ ജസ്റ്റ് 2-3 പോയിന്റ്സ് പറഞ്ഞു പോവാം. ഗൃഹസ്ഥർക്ക് അനുയോജ്യം ദാനം മറ്റൊരു ഗുണം. ഇത് ഗൃഹസ്ഥർക്ക് അനുയോജ്യമാണ്. ഗൃഹസ്ഥ മാന്യമായ പ്രവർത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കാൻ വേണ്ടുന്ന സമ്പത്ത് നേടുകയും അതിൽ പകുതി ലോകമാനം കൃഷ്ണബോധം പ്രചരിപ്പിക്കുകയും ചെലവഴിക്കുകയും വേണം. അപ്പൊ അതാണ് പറയുന്നത്. ഗൃഹസ്ഥർക്ക് പറ്റിയെന്നാണ് നമുക്ക് ദാനം ചെയ്യാൻ പറ്റുക അല്ലെ? എന്തിനു വേണ്ടിയിട്ട്? കൃഷ്ണബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പൈസ നമുക്ക് ചെലവഴിക്കാം. കൃഷ്ണബോധ പ്രചാരത്തിൽ ഏർപ്പെടുന്ന സംഘടനകൾക്ക് സമ്പത്ത് ദാനമായി നൽകണം. ദാനം അതർഹിക്കുന്നവർക്ക് കൊടുക്കണം. സത്വ രജ തമോ പ്രേരിതം പലവിധം ദാനങ്ങളുണ്ട്. സത്വഗുണത്തിൽ അധിഷ്ഠമായ ദാനമാണ് ശ്രേഷ്ഠം. അപ്പൊ നമ്മൾ ദാനം ചെയ്യുന്നത് തന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് വരുന്നുണ്ട്. അപ്പൊ നമുക്കത് മനസ്സിലാക്കാം. ദാനം തന്നെ പല രീതിയിലുണ്ട്. രജോ ഗുണത്തിലുള്ള ദാനമുണ്ട്, തമോ ഗുണത്തിലുള്ള ദാനമുണ്ട്, സാത്വിക ഗുണത്തിലുള്ള ദാനം ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ സാത്വിക ഗുണത്തിലുള്ള ദാനങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഭഗവാന്റെ കൃഷ്ണബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി, ഭഗവാന്റെ കൃഷ്ണബോധം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടനകൾക്കോ മറ്റുള്ളതിനോ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് പറയുന്നത് സത്യത്തെ പറ്റി പറയുന്നത്. സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യഥാർത്ഥത്തെ വളച്ചൊടിക്കുക കാട്ടാതിരിക്കലാണ് സത്യം. നമ്മൾ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി യഥാർത്ഥത്തെ വളച്ചൊടിക്കാതിരിക്കുക, അതാണ് സത്യം എന്ന് പറഞ്ഞത്. പിന്നെ അടുത്തത് അഹിംസ എന്ന് പറയുമ്പോൾ എന്തിനും മനുഷ്യന്റെ രക്ഷണ പ്രീതിക്ക് മാത്രം, അതിന് മാത്രം ഉപയോഗിക്കുക. അതാണ് അഹിംസ. ഹിംസ എന്ന് പറഞ്ഞാല് നമ്മളെ ഇപ്പൊ ഒരു പശുവിനെ അല്ലെങ്കിൽ മറ്റുള്ള ഹിംസിക്കുക, അങ്ങനത്തെ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ? അതൊക്കെ പറഞ്ഞത് അത് ചെയ്യാതിരിക്കുക, അതാണ് അഹിംസ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ക്രോധം. ക്രോധത്തിനെ പറ്റി പറഞ്ഞത് നമ്മൾ ക്രോധം നിയന്ത്രിച്ചേ പറ്റൂ. ക്രോധം എന്ന് പറഞ്ഞത് ക്രോധം എങ്ങനെ ആയാലും ഇല്ലാതിരിക്കാൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ക്ഷമാശീലം നമ്മൾ പുലർത്തണം. കാരണം ക്രോധം ശരീരത്തെ മുഴുവനും മലിനമാക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് ചില ഉദ്യമങ്ങൾ പരാജയം നേരിട്ട് അതിനെ ചൊല്ലിക്ക് ദുഃഖിക്കരുത്. ദുഃഖത്തിനെ പറ്റി പറയുന്നതാണ്. ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നതിനിടയ്ക്ക് ചില തെറ്റുകൾ സംഭവിക്കാം, ചില പരാജയങ്ങൾ സംഭവിക്കാം. അതിൽ നമ്മൾ ദുഃഖിക്കരുത്. ക്ഷമയോടും സ്ഥിര നിശ്ചയത്തോടും മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അടുത്തത് ഇങ്ങനെ കുറെ പോയിന്റ്സുകൾ ഇതിൽ പറഞ്ഞു തരുന്നു. പ്രത്യേകിച്ച് 26 ഗുണം ഇതിൽ പറയുന്നുണ്ട്. അതായത് സാത്വിക ഗുണം അല്ലെങ്കിൽ ദൈവിക ഗുണം എന്ന് നമുക്ക് പറയാം. അടുത്ത ശ്ലോകം. ദംഭോ ദർപ്പഭിനയശ്ച ക്രോധ പരിശ്രമേവ ച അജ്ഞാനം ചാഭിഛേദസ്യ പാർത്ഥ സമ്പത്തമാസുരം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. വായിച്ചോളൂ. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. വിവർത്തനം ബൈ ഷീല എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആസുരം ദൈവിക ഗുണങ്ങൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ പഠിച്ച് 3 ശ്ലോകത്തില് ആസുര ഗുണങ്ങളെ പറ്റിയാണ്. അപ്പൊ അവരെ പറ്റി പറഞ്ഞ ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ
ആസുര ഗുണങ്ങളായിരിക്കും. ഇവരെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും അഹംഭാവികളായിരിക്കും എന്നാ പറയുന്നത്. പിന്നെ കുറഞ്ഞൊരു സമ്പത്തോ വിദ്യാഭ്യാസം ഉണ്ടതിൽ അഭിമാനിക്കും. എന്തോ കിട്ടിക്കഴിഞ്ഞു, കുറച്ച് വിദ്യാഭ്യാസം ആയാലും കുറച്ച് സമ്പത്തോ കിട്ടിക്കഴിഞ്ഞ് ഞാൻ എന്നെ പോലെ വേറെ ആരും ഇല്ല എന്നൊരു ചിന്താഗതി അവരിൽ ഉണ്ടായിരിക്കും. ആദരഹരല്ലെങ്കിലും അവർ ബഹുമാനിക്കപ്പെടാനും ആവാനും ആഗ്രഹിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ആദരിക്കേണ്ട രീതിയിലുള്ള ക്വാളിറ്റി അവർക്ക് ഇല്ലെങ്കിലും അവര് ചിന്തിക്കുക എല്ലാവരും എന്നെ ആരാധിക്കണം, എന്നെ അതേപോലെ തന്നെ പറയണം, നല്ല രീതിയിൽ പറഞ്ഞു നടക്കണം, എന്നെ കീർത്തിച്ചുകൊണ്ടിരിക്കണം. ഈ ചിന്താഗതിയായിരിക്കും ആസുര്യ ഗുണമുള്ള വ്യക്തികൾക്ക് എന്ന് പറയുന്നത്. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നറിയാനുള്ള വിവേകം അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് തെറ്റ് ഏതാണ് ശരി ഏതാണെന്ന് അറിയില്ല. ഞാനാണ്, എനിക്കെല്ലാം അറിവ്, എന്നെ എല്ലാവരും ആരാധിക്കണം എന്നുള്ള ചിന്താഗതി മാത്രമായിരിക്കും അവർക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത്. പിന്നെ അവരെ പറ്റി പറഞ്ഞ നിസാര കാരണങ്ങൾ മതി അവർ കോപാവിഷ്ടരാവാൻ എന്ന് പറഞ്ഞു. ചെറിയ ചെറിയ കാരണങ്ങൾ മതി പെട്ടെന്ന് അവർ കോപം കൊണ്ട് ജ്വലിക്കുന്ന പറയുന്നത്. പിന്നെ ആ സമയത്ത് അവർ അതിനനുസരിച്ചുള്ള കർക്കശ വാക്കുകൾ അടക്കം പറയും. എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്നൊന്നും അവർക്ക് ആ സമയത്ത് അറിവില്ല എന്ന് പറഞ്ഞത്. പിന്നെ ഇവരെ പറ്റി പറയുന്നത് ഒരു പ്രാമാണികനെയും അവർ പിന്നെ എന്താണ് ഉയർന്ന വ്യക്തികളൊന്നും അവര് പിന്നെ നമ്മളെ രീതിയിലുള്ള അറിവുള്ള വ്യക്തികളെ പ്രാമാണികര് അവരൊന്നും അവര് മൈൻഡ് ചെയ്യില്ല, അവരെ ആദരിക്കില്ല എന്ന് പറഞ്ഞത്. ഇവര് എന്ന് പറയുന്നത് ഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോട് തന്നെ ആർജിക്കപ്പെടുന്നവയാണ് ഈ ആസുര ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഗർഭാവസ്ഥയിൽ നിന്ന് വരുന്നതോടുകൂടി ഈ ഗുണങ്ങൾ അവർക്കുണ്ട്. അതാണ് ഭഗവാൻ പറഞ്ഞത് അങ്ങനെയുള്ള വ്യക്തികളെ ആസുര യോനികളിൽ ഞാൻ ജനിപ്പിക്കും എന്ന് പറയുന്നതുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വ്യക്തികള് അതാണ് നമ്മൾ ഗർഭാവസ്ഥയിലൊക്കെ നമ്മൾ അങ്ങനത്തെ സംസ്കാരങ്ങളൊക്കെ നമ്മൾ പരിശീലിക്കുന്നൊക്കെ പറയുന്നതിന്റെ കാര്യം അതാണ്. കാരണം അങ്ങനത്തെ നമുക്ക് ജനറൽ ആയിട്ട് പറയുമ്പോൾ അറിയാം, നമ്മള് എന്തൊരു ഇതിനും അത് ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം വേണം അല്ലെ. അപ്പൊ നല്ല സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വളരില്ല, നല്ല അല്ലാതെ തന്നെ അവിടെ വളരും ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് നമ്മളെ ശാസ്ത്രങ്ങളില് ആ സമയത്തൊക്കെ വളരെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനത്തെ അസുര ജന്മങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോട് തന്നെ ആർജിക്കപ്പെടുകയാണ് ഈ ആസുര്യം. വളരും തോറും ഈ ദുർഗണങ്ങൾ കൂടുതൽ വെളിവാക്കപ്പെടുകയും ചെയ്യുന്നു എന്നാ പറയുന്നത്. അതാണ് ആസുര്യന്മാരുള്ള വ്യക്തികളുടെ പ്രത്യേകത. കാരണം അവർക്ക് അങ്ങനത്തുള്ള ഒരു ഗർഭപാത്രം ആയിരിക്കും ലഭിക്കുക, അവർക്ക് സെറ്റ് ആയിട്ടുള്ള ഗർഭപാത്രം നമുക്ക് ലഭിക്കുന്ന പറയുന്നത്. അടുത്തത് ദേവി സമ്പത് വിമൂഷായ നിബന്ധായ സുരിമത മാം സുജി സംബന്ധം ദേവി അഭിജാന്തോസി പാണ്ഡവ. അഭൈത ഗുണങ്ങൾ മുക്തി സാധനങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണമാണ്. പാണ്ഡുപുത്ര ദേവി ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ദേവി സമ്പത് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുച സമ്പദം ദൈവി അഭിജാതോസി പാണ്ഡവ. വർത്തനം ബൈ ശീല എസി ഭക്തിവേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതന്നെ ജനനത്തെ പറ്റി ഭഗവാൻ പറയാണ്. നമ്മളെ ജനനം നല്ല ജന്മത്തിലേക്കാണ് നമ്മൾ കടന്നിട്ടുണ്ടെന്ന് വെച്ചാൽ തന്നെ നമ്മൾ പകുതി രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. അതിന് നിണ്ടായിട്ടായിട്ട് പറഞ്ഞ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ അറിയാനുള്ള നമുക്ക് ആഗ്രഹം കിട്ടാ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കുറച്ചെങ്കിലും നമ്മളെ അസുഹൃത്തുക്കളുടെ കൂട്ടത്തിലെങ്കിലും നമ്മൾ വന്നിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ എന്താണ് അങ്ങനത്തെ ഒരു ജന്മം തന്നെ നമുക്കായിരിക്കും. ഭഗവാനെ പറ്റി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അങ്ങനത്തെ ചിന്ത തന്നെ ഉണ്ടാവില്ല ആസുര്യം ഉള്ള വ്യക്തികൾക്ക്. അവർക്ക് അവരെ ബഹുമാനിപ്പിക്കണം എന്നുള്ള ചിന്ത മാത്രമായിരിക്കും. അവർ അങ്ങനത്തെ ഉള്ള ഗർഭപാത്രങ്ങളിലാണ് അവർ ജനിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? അഭൈത ഗുണങ്ങൾ മുക്തി സാധനങ്ങൾക്കും ആസുര ഗുണങ്ങൾ ബന്ധനങ്ങൾക്കും കാരണമാണ്. ഭൗതികത്തിന്റെ അപ്പുറത്തുള്ളത് അല്ലെ, ഭൗതിക ഗുണങ്ങളിൽ നിന്ന് അപ്പുറത്തുള്ള ഗുണം, അതാണ് ദൈവിക ഗുണം എന്ന് പറഞ്ഞത്. അതാണ് മുക്തി സാധനങ്ങൾ. മുക്തി കിട്ടണമെങ്കിൽ നമ്മൾ ദൈവികമായിട്ടുള്ള ദൈവിക ഗുണങ്ങള് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ആവണത്. എന്നാലേ നമുക്ക് മുക്തി സാധനം, നമുക്ക് മുക്തി ലഭിക്കുള്ളൂ.
ആസുര ഗുണങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇവിടെ ബന്ധിക്കപ്പെടും. നമ്മൾ ഒന്നില്ലെങ്കിൽ താഴത്തെ ലോകത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നരക ലോകത്തിലേക്ക് വരെ നമ്മൾ എത്തിപ്പെടാം. പാണ്ഡുപുത്ര, ദൈവ ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കണ്ട. അപ്പൊ ദൈവ ഗുണത്തിൽ പിറക്കണമെങ്കിൽ തന്നെ നമുക്ക് പിറവിനെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ? അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം പല ജന്മങ്ങൾ ചെയ്തിട്ടുള്ള കാരണം കൊണ്ടാണ് നമുക്ക് ദൈവിക ഗുണം കിട്ടുന്നത് എന്നു. അത് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയ രീതിയിൽ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ജനനം എന്ന് പറയുന്നത് തന്നെ പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് അർജുനനോട് പറഞ്ഞത്, നീ ദൈവ ഗുണത്തിലാണ് പിറന്നിട്ടുള്ളത്. അപ്പൊ നിനക്ക് അധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കാരണം നിന്റെ ഉയർച്ച നിനക്ക് വന്നുകൊള്ളും, നീ അതൊന്ന് പരിശ്രമിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ പറയുന്നത് രണ്ടുപേരെ പറ്റി പറയുമ്പോഴും, ഒന്ന് എന്ന് പറയുമ്പോ നമ്മൾ അർജുനനെ പറഞ്ഞ വ്യത്യസ്ത ധർമ്മങ്ങളെ നിയന്ത്രിക്കാൻ നിബന്ധനകൾ അനുസരിക്കുന്നവർക്ക് ആധ്യാത്മിക പ്രകൃതിയാണ് ഉള്ളത്. വ്യത്യസ്ത ആശ്രമ ധർമ്മങ്ങളെ, ഓരോ ആശ്രമത്തിലും ഓരോ ധർമ്മങ്ങളുണ്ട്, അല്ലെ? ബ്രാഹ്മണ്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുമ്പോൾ, അപ്പൊ ബ്രാഹ്മണ്യത്തിൽ എന്താണ് നമുക്കറിയാം? വിദ്യാഭ്യാസം, നമ്മൾ പഠിക്കണം, അല്ലെ? എല്ലാവർക്കും ജ്ഞാനം എന്താണ്? ആത്മീയ ജ്ഞാനം നമ്മൾ നേടിയിരിക്കണം. അങ്ങനെ ഓരോന്നും കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് ആധ്യാത്മിക പ്രകൃതിയാണ് ഉള്ളത്, അല്ലെങ്കിൽ സാത്വിക ഗുണമാണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ദൈവിക ഗുണം അല്ലെങ്കിൽ സാത്വിക ഗുണം നമുക്ക് പറയാം. ഇവരെന്താ ചെയ്യുന്നത്? ഓരോ ആശ്രമങ്ങളിലും, ഓരോ വർണ്ണാശ്രമങ്ങളിലും, വ്യത്യസ്ത ആശ്രമങ്ങളിലും അതിന്റെ രീതിയിൽ, ഇപ്പൊ അർജുനനെ നമുക്കറിയാം, അത് ധനുർവിദ്യയില് ഏറ്റവും ഉയർന്നിട്ടുള്ളത് ആരാണ്? അർജുനനാണ്. കാരണം ആ സമയത്ത് അർജുനൻ അത് വളരെ ബ്രാഹ്മണ്യത്തിൽ അത് വളരെ ശ്രദ്ധിച്ച് അത് പഠിച്ചു, മനസ്സിലായി. പക്ഷെ ദുര്യോധന മറ്റുള്ളവർ അത് ചെയ്തില്ല, മനസ്സിലായി. അപ്പൊ അവരെന്തായാലും ആസുര ഗുണത്തിലേക്ക് പോയി. അതാണ് പറഞ്ഞ ആ ധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നിബന്ധനകൾ അനുസരിച്ചിരിക്കണം നമ്മള്. അപ്പൊ ചില നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എനിക്കിത് പറ്റൂല, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തെറ്റി, മനസ്സിലായി. അവിടെ അപകാരമായ നിയമം തന്നെ അവിടെ നിന്ന് തെറ്റാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ തെറ്റിക്കാത്ത വ്യക്തികളാണ് ശരിക്കും ആധ്യാത്മിക പ്രകൃതി എന്ന് പറയുന്നത്. നമ്മളെ ജീവിതം അതിനനുസരിച്ച് കൊണ്ടുപോവാൻ, നമ്മള് ആത്മീയ രീതിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർണ്ണാശ്രമ പറഞ്ഞിട്ടുള്ള വൈദിക രീതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ എടുക്കാതെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് മാത്രം എടുക്കാന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അത് ആസുരന്മാരാണ് ചെയ്യാ എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. ദോഭൂത സർഗോ ലോകാസ്മിൻ ദേവം ആസുരം ഏവജ ദേവോ വിസ്തരസ്സ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികൾ ആസുരവും ദൈവികം എന്നീ രണ്ട് വിഭാഗത്തിൽ പെടും. ഞാൻ ദൈവിക ഗുണത്തിൽ വിസ്തരിച്ച് പറഞ്ഞില്ല, ഇനി ആസുരിയ ഗുണങ്ങളെ പറ്റി വിവരിക്കാം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ദോഭൂത സർഗോ ലോകോസ്മിൻ ലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. വിവർത്തനം ബൈ ശ്രീല എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ടു വിഭാഗങ്ങളിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ. ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞത്, ആദ്യം ഭഗവാനായ ദൈവിക പ്രകൃതിയുള്ള ഗുണങ്ങൾ 26 ഗുണങ്ങളുള്ളത് പറഞ്ഞു. വീണ്ടും ആസുര്യ ഗുണമുള്ള വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞത്. വീണ്ടും എന്താണ് ഈ ഭൗതിക ലോകത്തിൽ പെട്ട്, ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് തരം സൃഷ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ആസുരവും ദൈവികം എന്നിട്ട് രണ്ട് രീതിയിൽ നമുക്ക് തിരിക്കാം. ജനറൽ ആയിട്ട് പറയുമ്പോൾ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. എല്ലാ സൃഷ്ടികളെയും രണ്ടായിട്ട് തിരിക്കാം. ആദ്യം ഞാൻ ഗുണത്തിനെ പറ്റി വിവരിച്ച് പറഞ്ഞു. ഇനി ആസുര ഗുണങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്. അപ്പൊ വേദോക്ത പ്രമാണമായ ജീവിതത്തെ നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരൊക്കെ ആസുര സ്വഭാവികൾ. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ജീവിത നിയമങ്ങൾ, നമ്മൾ ജീവിക്കണമെങ്കിൽ അതിന് കുറച്ച് നിയമങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ച് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർ എന്നെ ആരും ചോദ്യം ചെയ്യാനില്ല എന്നാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വ്യക്തികളെ ആസുര സ്വഭാവികൾ എന്ന് നമുക്ക് പറയാം.
ദേവന്മാര് അസുരന്മാര് പ്രജാപതിയുടെ സന്താനങ്ങൾ തന്നെ എന്ന് വേദങ്ങൾ പറഞ്ഞു. ഒരു കൂട്ടർ വേദോക്ത ധർമ്മം അനുഷ്ഠിക്കുന്നു, മറ്റൊരു കൂട്ടർ അങ്ങനെ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. രണ്ടും ഒരു സൃഷ്ടിയിൽ നിന്നാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സൃഷ്ടിയിലുള്ള ഒരു സൃഷ്ടിയിലുള്ള ദേവന്മാരെന്താണ് വേദങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും, മറ്റൊരു കൂട്ടർ അങ്ങനെ ചെയ്യുന്നില്ല. അത്രയും വ്യത്യാസമുള്ളൂ. കാരണം എല്ലാ സൃഷ്ടിയും അല്ലാതെ ഒന്നുപോലാണ്. ഒരു കൂട്ടരെന്താണ് പറഞ്ഞത് ചെയ്യില്ല, ഒരു കൂട്ടര് പറഞ്ഞത് ചെയ്യുള്ളൂ. അത്രയും വ്യത്യാസമുള്ളൂ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള അൾട്ടിമേറ്റ് എന്താണ്? വേദം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അറിയാം അല്ലെ. ഭഗവാൻ അറിയാത്ത വ്യക്തികളെ അല്ലെങ്കിൽ ഭഗവാൻ അറിയാൻ ശ്രമിക്കാത്ത വ്യക്തികളെ ആസുര്യമായിട്ട് നമുക്ക് കണക്കൂട്ടാം എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. പ്രകൃതിം ചൈവ നിവർത്തിം ച ജ്ഞാനാനന വിദുരാസുര ന സത്യം ന വിചാരേരോ ന സത്യം ദേശു വിദ്യതേ. ചെയ്യേണ്ടതെന്തോ ചെയ്യരുതാത്തതെന്തോ അസുര സ്വഭാവികൾ അറിഞ്ഞൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്ക് അറിയില്ല എന്നാ പറയും. ഹരേ കൃഷ്ണ. വെച്ചോളൂ. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിസുരാസുരഃ വിദുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. വിവർത്തനം ഭാഷയില AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധയോ അവർക്കില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ വീണ്ടും ആസുര സ്വഭാവികളെ പറ്റി പറയുന്ന ശ്ലോകാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണ്, അവർക്ക് ചെയ്യേണ്ടത് എന്തോ ചെയ്യരുത്. കാരണം അജ്ഞതയാണ് അല്ലെ. അജ്ഞതയിൽ വരുമ്പോ അവർക്ക് ചെയ്യാൻ ഭഗവാന്റെ കാര്യങ്ങളൊന്നും അവർ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. അവരറിഞ്ഞാൽ അത് ചെയ്യില്ല. അസൂര്യ സ്വഭാവങ്ങൾ അറിഞ്ഞോളൂ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധത അവർക്ക് അറിയില്ല. അതാണ് പ്രശ്നം. അവർക്ക് അതിനെപ്പറ്റി അറിയില്ല. അതാണ് കുഴപ്പം. അവർക്ക് അറിഞ്ഞാലും അറിയാൻ ശ്രമിക്കുകയില്ല. അത്രയും അവർ താഴ്ന്ന ലെവലിലായിരിക്കും അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത്. അതിൽ പറഞ്ഞത് ധർമ്മശാസ്ത്രങ്ങൾ അവർക്ക് അറിഞ്ഞൂടാ. അറിഞ്ഞനുസരിക്കണമെന്ന ആഗ്രഹവുമില്ല അവർക്ക്. അത് അറിഞ്ഞിട്ട് അത് അനുസരിക്കുക എന്നുള്ള ആഗ്രഹവും അവർക്ക് ഉണ്ടാവില്ല. ബാഹ്യമായ ആന്തരികമായുള്ള ശുചിത്വവും ഈ അസുരന്മാർക്ക് ഉണ്ടാവില്ല എന്നവർ. ബാഹ്യമായിട്ടോ ആന്തരികമായിട്ടോ ഒരു ശുചിത്വം അവർക്ക് ഉണ്ടാകില്ല എന്ന് പറയുന്നത്. പിന്നെ അതിൽ പറയുന്നത് കുളി, പല്ലുതേപ്പ്, വസ്ത്രം മുതലായ പതിവായ ശരീരം ശുദ്ധമാക്കി വെക്കുന്നവർ, അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളിൽ അടക്കം അവർക്ക് ശ്രദ്ധിക്കണം. പക്ഷെ എന്താ പറയണത്? ഇത് തിരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മള് ഭക്തിയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ സാത്വിക ഗുണത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും നമ്മൾ അത് പരിശുദ്ധമാക്കിയിരിക്കണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യവർഗത്തിന് ഒരു നിയമഗ്രന്ഥമാണ് മനുസംഹിത. നമുക്കറിയാം മനുസംഹിത. പല സംഹിതകളിൽ ഒരു സംഹിതയാണ് മനുസംഹിതം എന്ന്. ഇന്നും പൈതൃകാവകാശം മുതലായ നിയമങ്ങൾ ഹിന്ദുക്കൾ ഈ സംഹിതയാണ് ആശ്രയിക്കുന്നത്. കാരണം അതാണ് പറഞ്ഞു വരുന്നത്, ദൈവിക ഗുണമുള്ളവർ അയാൾ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഭരണഘടനയെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതിൽ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ വേദങ്ങളിലെ പല കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്, നമ്മൾ അറിയാതെയാണെങ്കിൽ കൂടിയും അവർക്ക് അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെയും അതേപോലെ തന്നെ സ്ത്രീകളെയും ഒക്കെ വളരെയധികം പരിപാലിക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കൾച്ചറാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ അറിഞ്ഞും അറിയാതെയും ആ കൾച്ചറിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വൈദികമായിട്ടുള്ള രീതികളാണ്. അപ്പൊ വൈദികമായിട്ടുള്ള രീതികൾ പ്രവർത്തിക്കുന്നവരെ നമ്മൾ എന്താ പറയുക? ദൈവിക ഗുണമുള്ളവരെന്ന് പറയും. അല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് അവരെന്താണ് പറയുന്നത്? ആസുര ഗുണമുള്ളവരാണെന്ന് നമുക്ക് പറയാം. ഒരു ശ്ലോകം വായിച്ചിട്ട് നമുക്ക് കേൾക്കാം. അസത്യമപ്രതിഷ്ഠം തേ ജഗത്രാഹുരനീശ്വരം അപ്സരസ്സര സംഭൂതം കിം അന്യത് കാമാഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനുമില്ലെന്ന് അവർ പറയുന്നു. ലൈംഗിക അഭിലാഷമാണ് മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊരു കാരണമില്ലായിട്ടുമെന്നാണ് അവർക്ക് പറയുന്നത്. ഹരേ കൃഷ്ണ. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹു മനീശ്വരം അപരസ്പര സംഭൂതം ഹിമന്യത് കാമഹൈതുകം. വിവർത്തനം വൈശീല AC ഭക്തിവേദാന്ത സ്വാമി പ്രഭാത് കി ജയ്. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും
അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഈ പ്രപഞ്ചം അവരെ വിശ്വാസമാണ്. ആസുര സ്വഭാവികളെ പറ്റിയാണ് പറയുന്നത്. അവരെ വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണ്, അതിന് നിയന്താവ് ഒരു ഈശ്വരൻ ഇല്ല എന്ന് അവര് വിശ്വസിച്ചു കഴിഞ്ഞു. പിന്നെ അവരെ നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റൂല. അവരെ വിശ്വാസം എന്ന് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം എങ്ങനെയോ വന്നു, എങ്ങനെയോ കിട്ടിയ അവസരം നല്ലതായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുക എന്ന് മാത്രമൊരു ചിന്താഗതി ആയിരിക്കും ഈ ആസുര്യ സ്വഭാവികൾക്ക് ഉണ്ടാവുക പറയുന്നത്. ആസുര്യ സ്വഭാവം എല്ലാം നിത്യമായി കരുതി യാദർച്ഛികമായി ഭൗതിക കർമ്മങ്ങളിലും അവരുടെ പ്രതികരണങ്ങളുടെയും ഫലമായി വിശ്വാസകാരങ്ങൾ ഉണ്ടാകുന്നു. ഈശ്വരൻ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ സൃഷ്ടിച്ചതല്ല ഇത് എന്ന് അവർ കരുതുന്നു. എങ്ങനെയോ എന്തൊക്കെ ഉണ്ടായി, എന്തിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാകുന്നു എന്ന് മാത്രമാണ് അവരുടെ ചിന്താഗതി. എങ്ങനെ ഉണ്ടായി, എവിടെ നിന്ന് ഉണ്ടാവുന്ന അവർ ചിന്തിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. അതിനെപ്പറ്റി അവർ സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെ ഉണ്ടായി അത് ഉപയോഗിക്കുന്നു എന്ന ചിന്താഗതിയായിരിക്കും ഇതിന്റെ പിറകിൽ ഒരു സൃഷ്ടാവ് ഉണ്ടെന്നും ആ സൃഷ്ടാവ് എന്തിനാണ് ഇത് സൃഷ്ടിച്ചതെന്നോ അവർക്കറിയാനോ അറിഞ്ഞാൽ തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ ഉദ്ദേശിക്കില്ല. ഇതാണ് നിരീശ്വരവാദികൾ എന്നും പറയാം, അല്ലെങ്കിൽ ആസുര ഗുണമുള്ളവരും എന്ന് പറയാം. നമുക്ക് പ്രപഞ്ചം തനിയെ അങ്ങുള്ളവായി എന്നതല്ലാതെ അതിന്റെ ഉത്ഭവത്തിന്റെ പിറകിൽ ഈശ്വരൻ ഉണ്ടെന്ന് വിശ്വസിക്കാൻ അവർ കാരണം കാണുന്നില്ല. പരമാത്മാവിനെ അംഗീകരിക്കുന്നുമില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ അവരെ ചിന്താഗതി എന്ന് പറയും. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായത്, അതിന്റെ പിറകിൽ ഒരു ഈശ്വരൻ ഉണ്ടെന്നോ അതിനെ പറ്റിയൊന്നും അവര് ചിന്തിക്കാൻ തന്നെ തയ്യാറല്ല. പരമാത്മാവിനെ അംഗീകരിക്കുന്നില്ല ആസുര സ്വഭാവികൾ. അപ്പൊ ആസുര സ്വഭാവികൾ എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ രീതിയിൽ പറഞ്ഞാൽ നിരീശ്വരവാദികൾ നമുക്ക് ചിന്തിക്കാം, അല്ലെങ്കിൽ യുക്തിവാദികൾ നമുക്ക് ചിന്തിക്കാം. കാരണം നമുക്കൊരു യുക്തി വെച്ചിട്ട് ഭക്തി നമുക്ക് അളക്കാനേ കഴിയില്ല. പിന്നെ യുക്തിവാദികൾക്ക് വെച്ചിട്ട് നമുക്കപ്പോ പറഞ്ഞു തൂണിൽ തുരുമ്പിൽ നിന്ന് വന്ന് എന്ന് പറയുമ്പോൾ യുക്തി വെച്ചിട്ട് നമ്മളെ ഇപ്പൊ തന്നെ പഠിച്ച ഒരു ശ്ലോകമാണ് അല്ലെ, ക്ഷയവും അക്ഷയവും എന്ന് പറയുമ്പോ അക്ഷരവും അക്ഷരം എന്ന് പറയുമ്പോ അല്ലെ. അപ്പൊ ക്ഷരം അക്ഷരം എന്ന് പറയുമ്പോൾ ഇതിന്റെ അപ്പുറത്തേക്ക് യുക്തിനെ പറ്റി ചിന്തിക്കാനേ പറ്റില്ല. നശിക്കാത്തതുമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോ അതെങ്ങനെ നടക്കാന്ന് ഒരു യുക്തിപരമായിട്ട് ചോദിച്ചാൽ അതിന് ആൻസർ തന്നെ ഇല്ല. അപ്പൊ അതാണ് ഭഗവാൻ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമുക്കും ഇപ്പോഴും കിട്ടൂല, ആർക്കും കിട്ടൂല. അതാണെന്ന് പറയുന്നത്. ശരിക്കും ഭക്തി എന്ന് പറഞ്ഞ യുക്തിക്ക് അപ്പുറമാണ്. അതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെയാണ് യുക്തിക്ക് കാരണമായിട്ടുള്ളത്. ഈ ഇന്ദ്രിയങ്ങൾക്കൊക്കെ അതീതമാണ് എന്ന് ഞാനിന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. വീണ്ടും പിന്നെ അതിന്റെ മുകളിൽ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടും ഭൂതക്കണ്ണാടി വെച്ചിട്ട് നമ്മൾ അന്വേഷിച്ചിട്ട് ഒരു റിസൾട്ടും കിട്ടില്ല. പക്ഷെ ഈ അസുര സ്വഭാവികൾ അത് മാത്രം വിശ്വസിച്ച് എങ്ങനെയോ ഉണ്ടായി, എന്തിൽ നിന്നുണ്ടായി എന്നൊന്നും അവർ ചിന്തിക്കാതെ ആ പരമാത്മാവിനെ അംഗീകരിക്കില്ല. ഇതാണ് ഇവരെ ഒരു സ്വഭാവം. അതും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. ഇതാണ് നിരീശ്വരവാദികളെ പറ്റി പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നിപ്പോ ശനിയാഴ്ച, ഇനി ചൊവ്വയും ബുധനും കേട്ടോ. അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ച കേട്ടോ ക്ലാസ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് കഴിയും, അല്ലെങ്കിൽ നമ്മൾ സ്ലോ ആയിക്കൊണ്ടിരിക്കുക. വേറെ ഒന്നില്ലെങ്കിൽ നമുക്ക് നിർത്താം. ഓക്കെ, ശരി. അപ്പം പഞ്ചകൽപരൂപച്ച കൃപാസിന്ദേവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യോ നമ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് വാദിക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.